ഹായ്, ഐ എം ഡോക്ടർ നിഷാദ്. കൂർക്കം വലിക്കുന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണ് ഇതിന്റെ ചികിത്സ എന്ന് പലർക്കും അറിയത്തില്ല. ഉറങ്ങുന്ന സമയത്ത് ശ്വാസം ഉള്ളിലോട്ട് എടുക്കുമ്പോൾ വായിലെ 3 പ്രധാന ഭാഗങ്ങളായ സോഫ്റ്റ് പലറ്റ്, ഹാർഡ് പലറ്റ്, ടങ് ഇവ തമ്മിലുള്ള സ്പേസ് കുറയുകയും ഇതേ സമയത്ത് താടിയെല്ല് പുറകോട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോഴാണ് നമുക്ക് സ്നോറിംഗ് അഥവാ കൂർക്കമലി അനുഭവപ്പെടുന്നത്. ബട്ട് നമ്മൾ അതിനൊരു പരിഹാരമായിട്ടാണ് നിങ്ങൾ മുന്നിൽ വന്നിട്ടുള്ളത്. ഇതാണ് ആന്റി സ്നോറിംഗ് ഡിവൈസ്. ഇത് ഉപയോഗിച്ച് നിങ്ങളുടെ 80% കൂർക്കമലി നമുക്ക് തടയാൻ പറ്റുന്നതാണ്.